കാട്ടിലൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞങ്ങളൊരു പുതിയൊരു അടിപൊളി സ്ഥലം കണ്ടുപിടിച്ച് വന്നേക്കാം കേട്ടോ. പത്തനാപുരം കലഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പത്തനാപുരത്തിൻ്റെ കുറ്റാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അടിപൊളി ഒരു വെള്ളച്ചാട്ടം, അതിൻ്റെ ഫ്രണ്ടിലാട്ടോ നിൽക്കുന്നത്. നമുക്ക് അകത്തേക്ക് പോയി വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഹെവൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് പത്തനാപുരത്തിൻ്റെ കുറ്റാലം ഒന്ന് കണ്ടിട്ട് വരാം. വാ. നൈസ് സ്ഥലമാണ്. ഇതുപോലുള്ള വഴി കൂടെ കേട്ടോ അകത്തോട്ട് കയറുന്നത്. ഫുള്ള് മുള വന്നിങ്ങനെ ഒരു ഗുഹ പോലെ ആയി കിടക്കുകയാണ്. യെസ്, ദേ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. ഇതാണ് നമ്മൾ പറഞ്ഞ പത്തനാപുരത്തിൻ്റെ കുറ്റാലം എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇതൊരു സീക്രട്ട് പ്ലേസ് ആണ്. അധികം ആർക്കും അങ്ങനെ അറിയത്തില്ല. പത്തനാപുരം മാങ്കോട് റോഡ്, കലഞ്ഞൂർ കഴിഞ്ഞിട്ട് മാങ്കോട്ടേക്ക് വരുമ്പോൾ ഉള്ളൊരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഓ, നല്ല തണുത്ത വെള്ളം, അടിപൊളി, നല്ല തണുപ്പ്. ഈ വാട്ടർഫാളിന്റെ പേര് വാഴപ്പാറ വാട്ടർഫാൾ എന്നാണ് കേട്ടോ. വാഴപ്പാറ വാട്ടർഫാൾസ്, പത്തനാപുരം. എപ്പോഴും ഇതുപോലെ കാണത്തില്ല കേട്ടോ. ഇവിടെ മഴ സമയത്തൊക്കെയാണ് ഇതുപോലെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ അല്ലാത്ത സമയത്തൊക്കെ ചെറുതായിട്ട്, ഇത് ആക്ച്വലി പഴയ ഒരു പാറക്കോറി ആയിരുന്നു തോന്നി. സൈഡൊക്കെ കാണുമ്പോൾ അറിയാൻ കണ്ടില്ലേ, പഴയ ഒരു പാറക്കോറി ആയിരുന്നു. ഞാൻ നിൽക്കുന്നതിൻ്റെ ചുറ്റും ആ ഒരു പാറക്കോറിയുടെ ഒരു ഇത് കാണാൻ പറ്റും. എന്നിട്ട് അവിടുന്ന് മേളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ താഴേക്ക് വീണുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ഇതാണ്. എന്തായാലും കൊള്ളാം, അടിപൊളി സ്ഥലം. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നതിൻ്റെയും ആയിട്ട് നല്ല കാറ്റാണ്, ഭയങ്കര രസം ഇവിടെ നിൽക്കുമ്പോൾ. അതെ, ഇവിടെ നമുക്ക് നടന്നു പോകാനുള്ള ആഴമേ ഉള്ളൂ കേട്ടോ. വലിയ ആഴമൊന്നുമില്ല. അതായത് കണ്ടില്ലേ, ഞാൻ നിൽക്കുന്നുണ്ടല്ലേ, ഈ മുട്ടിൻ്റെ അത്രയും പോലും ഇല്ല വെള്ളം. നമുക്ക് ഇവിടെയൊക്കെ നിൽക്കാം, സേഫാണ്. ഇവിടെ വേറെ ഡേഞ്ചർ ആയിട്ടൊന്നുമില്ല. കുട്ടികൾക്കായാലും ഫാമിലി ആയിട്ടും എല്ലാം ഒന്ന് നമുക്ക് കുറച്ച് നേരം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടുത്തെ കുറ്റാലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറ്റാലം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് പത്തനാപുരംകാരുടെ കുറ്റാലം ആയതുകൊണ്ട് കേട്ടോ. കുറ്റാലം പോലെ തന്നെ നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. സേഫായിട്ട് നമുക്ക് നിൽക്കാം. ഈ എന്താ പറയുന്നത്, അപ്രതീക്ഷിതമായിട്ടുള്ള മലവെള്ളപ്പാച്ചിലോ അങ്ങനെയൊന്നും നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കേണ്ട. ഇതൊരു പാറക്കോറി ആയിരുന്നു. അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ താഴേക്ക് വീണുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, എനിക്ക് ഇതിൻ്റെ അടുത്ത്, നമുക്ക് ഇത്ര അടുത്ത് പോയി നിൽക്കാം. മേലോട്ട് കയറാൻ നല്ല വഴുക്കലായിരിക്കും കേട്ടോ. ഇത്ര അടുത്ത് പോയി നിൽക്കാം നമുക്ക്. കണ്ടില്ലേ, വെള്ളം നല്ല പുറത്തോട്ടൊക്കെ വീഴുന്നുണ്ട്. സൂപ്പർ അടിപൊളി സ്ഥലം, വാഴപ്പാറ വെള്ളച്ചാട്ടം. നമ്മുടെ ഒന്നുകൂടെ പറഞ്ഞു തരാം ലൊക്കേഷൻ. പത്തനാപുരം കലഞ്ഞൂർ റോഡിൽ വരുമ്പോൾ പത്തനാപുരം വന്ന് കലഞ്ഞൂർ എത്തുക. കലഞ്ഞൂരിൽ നിന്ന് മാങ്കോട് റോഡ് കയറുക. മാങ്കോട്ട് വരുന്ന റോഡ് കയറി കഴിയുമ്പോഴത്തേക്കും ഒരു 2 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും ഈ വാട്ടർഫാൾ. ഇതങ്ങനെ പുറത്തെ റോഡിൽ കൂടെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ ചോദിച്ചു വരണം. എന്താ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇതൊരു സീക്രട്ട് ആയിട്ടുള്ള പ്ലേസ് ആണ്. കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാറക്കോറിയും മറ്റു കാര്യം ഇതിൻ്റെ ചുറ്റും കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഒരു യു ഷേപ്പിലിരിക്കും. ഇതിൻ്റെ സെൻറ്ററിൽ നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ താഴേക്ക് വീഴുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇതിനകത്ത് നിൽക്കുമ്പം പുറത്തൊന്നും കാണാൻ പറ്റത്തില്ല. ആ ഒരു ആംബിയൻസ് ആണ് ഇവിടെ. ഒരു ഫോറസ്റ്റിൻ്റെ ചെറിയൊരു ആംബിയൻസ് ഒക്കെ വരുന്നുണ്ട്. ഈ വെള്ളം താഴെ വീണതേ കാണുന്ന പോലെ അങ്ങോട്ട് ഒരു ചെറിയ തോട് പോലെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്. അടിപൊളി ഒരു വെള്ളച്ചാട്ടം. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റും, ചെറിയൊരു കാറ്റും ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളി. അപ്പോൾ പത്തനാപുരം വഴി വരുന്നവർ ഇതൊന്ന് കയറി കണ്ടിട്ട് കേട്ടോ. പത്തനാപുരം വരുന്നവർ എന്തായാലും ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വന്ന് കണ്ടിട്ട് പോവുക. ഇതെന്താ പറയുന്നത്, ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ പോലെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ഏരിയ അല്ല. ഇത് എപ്പോഴും ഓപ്പൺ ആയിരിക്കും, കോമൺ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. രാത്രി എന്തായാലും ഇവിടെ വന്നിട്ട് കാര്യമില്ല, രാത്രി വരാതിരിക്കുക. പകല് സമയത്ത് വൈകിട്ട് ഒരു 5-6 മണി വരെയൊക്കെ നമുക്ക് ഇവിടെ വന്ന് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ അതെ വാഴപ്പാറ വാട്ടർഫാൾസ് ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് പോകാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. ഒത്തിരി പേര് കാണുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം ചാനൽ. അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ പത്തനാപുരം വരുന്ന ഈ സൈഡിൽ ഒന്ന് കറങ്ങിയിട്ട് പോകാം കേട്ടോ. താങ്ക് യു വെരി മച്ച്.